வல்ல நமீ நாங்கம் சாரா தொய்ஃபு மன்னாகு வாஃபாரக்கனி வல்லுபோய தாரிலுல ராதி வில்ல அலமீ யலஹிமி ஃபில் ஹமா உதரியை மதிரத்த மின்னிலை காவலோ சஃப்தாலம் தாலுமீ அதற்க ஹலியலா சிறி பி முஸ்தாதிரின் அனிலோ ஷதி வலா தாயி பி முன்ஹசிமி மஹல் தானின் முஸ்வலா கில்லஸ்து அஸ்மாஹு இன்னல் முஹிப்பானில் தலிஃபி ஸ்வமமி மௌலயா சொல்லி வசல்லிம் தாயிமன் அபதா அல்ல ஹபீபி கஹைரில் ஹல்கி குல்லிஹிமி இன்னி தாஹம்து شيبي في دليل مشبو أبواب في نسح عن الدهم فإن أمارتي بي سوء ما طال من جهلها بنذيري شيبي والهرمي ولا تسمين في الجميل قرا ويفنى لما براسي غير محتشمي لو كنت ألم أني ما أوقره كتمت سرا بدالي منه بالكتم من لي برد جمع من غوايتها كما يرد جمع الخيل باللجم مولا يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم مولا يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم محمد سيد القولين والثقلين والفارقين من أرب ومن أجمي نبي الأمير النهي فلا أحد أبر في قول الله منه ولا نعمي هو الحبيب الذي ترجى شفاعته لكل حول من الله والمقتهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم دعا إلى الله فالمستمسكون به مستمسكون بحبل غير منفصم فقى النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم وكله هم رسول الله ملتمسا غار فمه للبهر أو رشي فمنا الديم مولايا صل وسلم دائما أبدا على حبيبك خير الخلق كلهم أبانا مولده يا طيبة مبتدئين منه ومختتمي يوم تفرس فيه الفروس أنهما قد أنذروا بهلو البوس والنكم الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد
الى حضرة النبي. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أهل الخير وأهل العلم كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. وصل اللهم ثواب قراءتنا وبركة دعائنا وصلاتنا إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح آله وصحابه وعترته وصحابه البدريين والوحديين وسائر الصحابة والصحابيات والقرابة والعلماء العاملين والمسنفين الكرام أجمعين وإلى حضرات أرواح مشايخنا وأساتذتنا وسائر أهل الخير والطاعة أجمعين وإلى حضرات أرواح من نويناهم في هذه المجلس ومن ذكرناهم من أوليائك الكرام أجمعين وإلى حضرات أرواح خواص عبادك المدفونين في هذه البلدة وما حولها يا رب العالمين. اللهم زد لهم تشريفا وتكريما وتعظيما لديك إنك على كل شيء قدير. اللهم وإلى حضرات أرواح أمواتنا من الآباء والأمهات وسائر أموات جميع المسلمين. اللهم اغفر لنا واغفر لهم ورحمنا ورحمهم. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين نعمت عليهم من النبيين والصديقين والصالحين. اللهم بحقوقهم بارك لنا في حركاتنا وسكناتنا وأفعالنا وفي مجلسنا هذا وفي اجتماعنا هذا وفيما تعلقنا به بركة تامة كما باركت ورحمت على عبادك الصالحين. اللهم اجعل اجتماعنا هذا رحمة وسلامة وافتراقنا بعده مغفرة وراحة إنك على كل شيء قدير. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد ഏറ്റവും ബഹുമാനവും ആദരങ്ങൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദവർഗൾ അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായ ഖതീബ് ഉസ്താദ് അതുപോലെ തന്നെ വേദിയിൽ ഇരിക്കുന്ന സഹാധ്യാപകന്മാർ ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ജമാഅത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ സ്റ്റേജിൽ ഇരിക്കുന്ന ഈ നാട്ടിലെ നേതാക്കന്മാർ എന്റെ മുമ്പിൽ തടിച്ചു കൂടിയ ഈ നാട്ടിലെ രക്ഷിതാക്കൾ കാരണവന്മാർ സഹോദരങ്ങൾ എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മ പെങ്ങന്മാരെ പോലത്തെ സഹോദര സഹോദരികൾ നാം ഒരുമിച്ച് കൂടിയത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മഹത്തായ ഒരു സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയത്. അഥവാ ബഹുവന്യരായ സയ്യിദ് മർഹൂം പോസൂട്ട് തങ്ങൾ അവരുടെ അനുസ്മരിക്കുന്ന ഒരു വേദിയിലാണ് ഈ ഇരിക്കുന്ന നാമൊക്കെ ഒരുമിച്ച് കൂടിയത്. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു സംരംഭം അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹായ സൽക്കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ എന്നിൽ അർപ്പിതമായിരിക്കുന്ന വിഷയം ഒരുമിച്ച് കൂടിയ നിങ്ങളെല്ലാവർക്കും സ്വാഗതം അർപ്പിക്കുക എന്നുള്ള കർത്തവ്യമാണ്. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട പോസൂട്ട് തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളുടെ ഈ ഒരു അനുസ്മരണം നടത്തുന്നതിന്റെ മഹത്വം അത് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളുടെ മദ്ഹ് പറയുക അവരെ അനുസ്മരിക്കുക എന്നുള്ളത് നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്തുപോയ പാപങ്ങൾക്കുള്ള പരിഹാരമാണെന്ന് കാലേക്കൂട്ടി 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക പ്രഭു സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവർകൾ നമ്മെ പഠിപ്പിച്ചുവെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ആ ഒരു സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുക എന്നുള്ള അജയ്യമായ വാചകത്തോടെ ഹെഡ്ലൈൻസോടുകൂടെ ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അഥവാ ബഹുമാനപ്പെട്ട സയ്യിദ് പോസൂട്ട് തങ്ങളെ അനുസ്മരിക്കുന്ന മഹത്തായ സദസ്സ് ആരാണ് തങ്ങൾ? തങ്ങളെ കുറിച്ച് പറഞ്ഞു പരിചയപ്പെടുത്താൻ ഒരുപാട് ഉസ്താദന്മാർ കാത്തിരിക്കുകയാണ്. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് മാത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സഹോദരന്മാരെ, ഈ ഇടക്ക് വെച്ച് ബഹുമാനപ്പെട്ട പോസൂട്ട് തങ്ങൾ അവർകൾ വഫാത്തായി ഏകദേശം 40 ദിവസം അടുക്കുന്നതിന് മുമ്പ്
നാൽപ്പത് ദിവസം തികയുന്നതിന് മുമ്പ് നമ്മുടെ കുപ്പൈറ്റ് റേഞ്ചിൽ വെച്ച് ഒരു മഹത്തായ ഇങ്ങനെയുള്ള അനുസ്മരണ സംഭ്രമം നടത്തി. ആ സംഭ്രമത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ പൊന്നോമന ശിഷ്യനാകുന്ന ബഷീർ സഹദി ഉസ്താദ് അവർകൾ ഏകദേശം അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചെറിയ പ്രസംഗം നടത്തിയപ്പോൾ ആ പ്രസംഗത്തിൽ പ്രസംഗം ശ്രവിച്ച അവിടെയുള്ള ഓരോ ഉസ്താദന്മാരും അവിടെ കൂടിയ തടിച്ചു കൂടിയ പ്രതി ഒരു സഹോദരന്മാരും അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയാണ് അവർ തിരിച്ചുപോയത്. കാരണം ഇത്രത്തിലൊരു ഗൗരവവും മഹത്വവും ബഹുമാനവും നിറഞ്ഞ ആദരവും നിറഞ്ഞ ഒരു തങ്ങൾ ഉസ്താദിനെ ജീവിതത്തിൽ നമുക്ക് ഈ നിലക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ഖേദമാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ വർഗങ്ങളുടെ ആഗ്രഹം? എന്താണ് ദുനിയാവിനോടാകെ വിരക്തി തോന്നി, ദുനിയാവിനെ ഒരു നിലക്കും സ്നേഹിക്കാതെ ആഖിറത്തിന് മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങിയ അവിടുത്തെ ആ ജീവിതം? ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ബാഖവി കോളേജിൽ വെച്ച് പഠിക്കുന്ന സന്ദർഭം, ആ ബാഖവി കോളേജിയുടെ അടുത്തുള്ളതായ പ്രദേശത്ത് ഒരു മക്ബറയുണ്ട്. ബഹുമാനപ്പെട്ടവർ വെല്ലൂർ ബാഖിയാത്തിലുള്ള ആ കോളേജിന്റെ വെറാണ്ടത്തിൽ വന്നു നിന്ന് അവിടെ ആ ദർഗാ ഷെരീഫിനെ ഒന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ നിന്ന് വന്ന് സിയാറത്ത് ചെയ്തു പോകുന്നു. ഈ ഒരു രംഗം കാണുന്ന സമയത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അവിടെ നിന്ന് ചിന്തിച്ചു പോവുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ തന്റെ ശിഷ്യന്മാരോട് ഈ സംഭവം വിവരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അവിടെ നിന്ന് ചിന്തിക്കുന്നത് ഈ മക്ബറയിൽ കിടന്നിറങ്ങുന്ന ഈ മഹത്തായ ഒരു വിലായത്തിന്റെ സ്ഥാനത്തിൽ എത്തി നിൽക്കുന്ന ഈ മഹാനായ വലിയ ഇവരെ സന്ദർശിക്കാൻ ഇത്രയും ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നതിന്റെ കാരണം എന്താണ്? അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കിയതിന്റെ പേരിലാണല്ലോ. എന്നാൽ ഇതേപോലെ ഞാൻ വഫാതായി കഴിഞ്ഞാൽ എന്നെയും സന്ദർശിക്കുന്നതിന് വേണ്ടി, എന്നെയും സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി ലോകത്തുള്ള സർവ മുഅ്മിനീങ്ങളും എന്റെ അടുത്ത് വന്ന് സിയാറത്ത് ചെയ്യണമെന്ന് അതിന് വേണ്ടിയുള്ള പ്രവർത്തനവും അതിന് വേണ്ടിയുള്ള സൽക്കർമ്മങ്ങളും എനിക്ക് ചെയ്യണമെന്ന് ശപഥം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ ബാഖിയാത്ത് കോളേജിൽ നിന്ന് ബിരുദം നേടി തിരിച്ചു വരികയാ സഹോദരന്മാരെ. അങ്ങനെ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർകൾ പോസോട്ട് എന്ന ജമാഅത്ത് കമ്മിറ്റിയുടെ അണ്ടറിലുള്ള പള്ളിയിൽ അവിടെ ഏകദേശം പതിമൂന്നോളം വർഷത്തോളം ഡ്യൂട്ടി ചെയ്ത് അതിനുശേഷം തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ സ്വപ്നം പൂവനീക്കുന്നതിന് വേണ്ടി പോസോട്ടിന്റെ അടുത്തുള്ള മലുഹർ എന്ന പ്രദേശത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ വലിയ ഒരു ദീനി വിജ്ഞാനം നടത്തുന്നതിന് വേണ്ടി, ദീനിന് വേണ്ടി ആലിമീങ്ങളെ ഇവിടെ നിന്ന് സംഗ്രഹിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ നിന്നൊരു ശരിയത്ത് കോളേജ് ഉണ്ടാക്കുകയാണ്. അതിലൂടെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അവിടെ നിന്ന് തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഇത്രയും ഒരുപാട് മുതഅല്ലിമീങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒരു കോംപ്ലക്സിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ദർസ് നടത്തുന്ന സമയത്ത് തന്റേതായ ഈ അഭിലാഷങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള ഒരു സംഭ്രമത്തിലേക്ക് ഒരു തുടക്കം കുറിക്കാൻ കാരണം എന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉസ്താദ് ശിഷ്യന്മാരോട് പറയുന്നു, ഇതാ ശിഷ്യന്മാരെ, നിങ്ങളൊക്കെയും ഞാൻ വഫാതായി കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് കേവലം ഒരു യാസീൻ അഥവാ ഏതെങ്കിലും ഖുർആനോത്തുകൾ അഥവാ തഹ്ലീലുകൾ ദിക്റുകൾ അത് മാത്രം ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ അത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ദിക്റും ദുആയും അതുപോലെ തന്നെ ഖത്മുൽ ഖുർആനും ഒക്കെ ചെയ്യണം. നിങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും ഒരു മഹല്ലത്തിൽ പോയി നിങ്ങൾ നിന്നാൽ ആ മഹല്ലത്തിലുള്ള ജനങ്ങളെ വിളിച്ചു കൂട്ടി എന്റെ പേരിൽ നിങ്ങൾ അതുപോലെ ഖത്മുൽ ഖുർആനും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും ഒരുപാട് തഹ്ലീലുകളും ചൊല്ലി എനിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെ ഞാൻ വാർത്തെടുത്തു കൊണ്ടിരിക്കുകയാണ് എന്ന് ആഖിറത്തെ ചിന്തിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ. സഹോദരന്മാരെ, ഞാൻ ചുരുക്കുകയാണ്, എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു സദസ് പ്രതികൂലമായുള്ള സാഹചര്യമായതുകൊണ്ട്
വിട്ടുപിരിയേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദവർഗള് ശിഷ്യന്മാർ അവിടെ നിന്ന് കാണാൻ വേണ്ടി പോകുമ്പോൾ, ഹയാത്ത് കാലത്ത് സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ, അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദന്മാരുടെ അടുക്കലേക്ക് ശിഷ്യന്മാർ പോകുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റുകൾ, എന്തെങ്കിലും ഗൗരവമായി കൊണ്ടുപോയി ഹദിയകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ബോസോട്ട് തങ്ങളുടെ ഹദറത്തിലേക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സുഗന്ധദ്രവ്യം ഒരു കുപ്പിയുമായി അങ്ങോട്ട് ചെന്നപ്പോൾ തങ്ങൾ ആ ശിഷ്യന്മാരോട് പറയുന്നത്, മക്കളെ, നിങ്ങളുടെ ഹദിയ ഞാൻ ഹയാത്ത് കാലത്ത് ദുനിയവിയായുള്ള ഹദിയയല്ല ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, മറിച്ച് ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എന്റെ പേരിൽ നിങ്ങൾ ദിവസവും ഫാത്തിഹ ഓതി, എന്റെ പേരിൽ ഖുർആൻ ഓതി, എനിക്കൊരുപാട് തഹ്ലീലുകൾ ചൊല്ലി ഹദിയ ചെയ്യണം, അതാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർക്ക് തന്റെ ശിഷ്യന്മാർ കൊണ്ടുവന്ന ഹദിയകള് തിരിച്ചയച്ച ചരിത്രങ്ങൾ അവിടുത്തെ ശിഷ്യഗണങ്ങൾ നമ്മുടെ ഇങ്ങനെയുള്ള അനുസ്മരണ സഭയിലൂടെ അവർ പറഞ്ഞു പരിചയപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ദുനിയാവിനോട് ഒരു നിലക്കും ആഗ്രഹമില്ലാതെ, ഒരു നിലക്കും അഭിലാഷങ്ങളില്ലാതെ ദുനിയാവിനെ എല്ലാ നിലക്കും വെടിഞ്ഞ സയ്യിദവർഗലാണ്. നമുക്കറിയാം, കാസർകോട്ടിലെ ദേലിയിലുള്ള ജാമിയ സഅദിയ അറേബ്യ, ഈ ജാമിയ സഅദിയ അറേബ്യയിലേക്ക് 2000 അഥവാ 2001 വെച്ച് ഒരു കോടികളോളം അടുത്തു വരുന്ന കടം വന്നപ്പോൾ ആ കടത്തിനെ എങ്ങനെ തീർക്കുമെന്ന് ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ, ബഹുമാനപ്പെട്ട എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ഖദ്ദസല്ലാഹു തആല സിർഹുൽ അസീസ് ഉസ്താദവർഗളും അവിടുത്തെ സ്റ്റാഫ് മാനേജ്മെന്റും അതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതി ഒരു തങ്ങന്മാരെ കണ്ടുകൊണ്ട് ഓരോ തങ്ങന്മാരോട് വിഷയം പറഞ്ഞ് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ചിന്തിച്ച് പലരും പല തങ്ങന്മാരുടെ അടുത്തേക്ക് പോയി വിഷയം പറഞ്ഞു. പക്ഷേ കോടികളോളം വരുന്ന അത്രക്കും തുക സഅദിയക്ക് എങ്ങനെ കൊടുക്കുമെന്ന് ചിന്തിച്ച് പലരും പിന്മാറിയെങ്കിലും അവസാനം ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് സൂചിപ്പിക്കുന്നത് പോസോട്ടിലുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഉസ്താദിനെയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ അടുത്ത് ചെന്ന് ഈ വിഷയം അങ്ങ് അവതരിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർക്ക് നേരെ സൗദി അറേബ്യയിലേക്ക് പോയി, വിദേശ രാജ്യങ്ങളിലേക്ക് പോയി, അവിടെ നിന്ന് സഅദിയയുടെ വിഷയം പറഞ്ഞ് സഅദിയക്ക് വേണ്ടി മാത്രം കലക്ഷൻ ചെയ്ത് ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്ന തുക 50 ലക്ഷത്തിനേക്കാളും അധികമാണ്. സഅദിയക്ക് വരുന്ന 1 കോടി രൂപയുടെ കടത്തിൽ നിന്ന് 50 ലക്ഷം 6 കോടി രൂപ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർക്ക് കൊണ്ടുവന്ന് സഅദിയയിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എം എ ഉസ്താദ് പോസോട്ട് തങ്ങളവർക്ക് ഇത്രക്കും ഒരു വലിയ തുക നമ്മുടെ ഈ ഒരു സംരംഭത്തിലേക്ക്, സഅദിയയിലേക്ക് അവിടെ നിന്ന് കലക്ട് ചെയ്ത് കൊണ്ടുവന്ന് തന്നുവല്ലോ, അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് സഅദിയയുടെ വകയായി ഒരു ഗൗരവധനം എന്ന നിലക്ക് നമുക്കൊരു 50,000 രൂപ തങ്ങളവർക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ച് എം എ ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളെ പറഞ്ഞത് എനിക്ക് ഇവിടെയുള്ളതായ പ്രതിഫലമല്ല വേണ്ടത്, മറിച്ച് എന്റെ ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടായി ഞാൻ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് കരുതുകയാണ് ഉസ്താദെ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള പൈസ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവർക്ക് ആ പൈസയെ തിരിച്ച് സഅദിയയിലേക്ക് അർപ്പിച്ചതായ ആ വലിയ ഒരു കാര്യം അവിടുത്തെ ശിഷ്യഗണങ്ങൾ ഇങ്ങനെ പറയുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളവരുകളെ സംബന്ധിച്ച് പറയാനുണ്ട്. ദുനിയാവിനെ ഒരു നിലക്കും സ്നേഹിക്കാതെ ആഖിറത്തിനെ മാത്രം ഓർത്ത് ജീവിച്ച ആ വലിയ മഹാനിനെ അനുസ്മരിക്കാൻ ഈ കൂടിയ നിങ്ങൾ നാമൊക്കെയും വലിയ ഭാഗ്യവന്മാരാണ്. കാരണം അത്രത്തിലുള്ള ആഖിറത്തിനെ മാത്രം ആഗ്രഹിച്ച മഹാപണ്ഡിതന്മാരിൽ വെച്ച് ഏറ്റവും വലിയ പണ്ഡിതനായ സയ്യിദ് തറവാട്ടിലെ ബുഖാരി കുടുംബത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർക്ക് നാം ഇവിടെ നിന്ന് അനുസ്മരിക്കുന്ന ഈ അനുസ്മരണയുടെ സദസ്സിൽ ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളുടെ ആത്മീയമായുള്ള മദത് നമുക്ക് ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ പേരിൽ ഇവിടെയുള്ള കുട്ടികൾ 5 ലക്ഷത്തോളം വരുന്ന ദിക്കറുകളും അതുപോലെ തന്നെ 1000 കണക്കിൽ വരുന്ന ഇഖ്ലാസ് സൂറത്തും അതുപോലെ തന്നെ ഖത്മുൽ ഖുർആനും ഓതിയിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ
അതുപോലെ തന്നെ വീട് വീടാന്തരം ഇങ്ങനെയുള്ള ഒരു നിർദ്ദേശം നാം പറഞ്ഞയച്ചപ്പോൾ അതിലും വീട്ടുകാർ ഒരുപാട് ഉമ്മതെങ്ങന്മാർ അവർ ഓരോരുത്തരും ആഹിരത്തിന് ചിന്തിച്ച് പോസോട്ട് തങ്ങളെ ബഹുമാനിച്ചും ആദരിച്ചും സ്നേഹിച്ചുകൊണ്ട് ഒരുപാട് ദിക്കറുകൾ ചൊല്ലിയവരുണ്ട്. അത്തരത്തിലുള്ള ദിക്കറുകൾ ഈ മജ്ലിസിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഹദിയ ചെയ്യും. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു സദസ് അവൻ വിജയിപ്പിച്ച് തരുമാറാവട്ടെ. ഈ ഒരു സംരംഭത്തിന് വേണ്ടി ഈ നാട്ടിലെ ഈ ജമാഅത്തുകാരായ നിങ്ങളെല്ലാവരും കഠിനാധ്വാനം ചെയ്തവരാണ് നമുക്കറിയാം. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളെ അനുസ്മരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഭക്ഷണത്തിന്റെ വ്യവസ്ഥ, അതുപോലെ തന്നെ മറ്റുള്ളതായ സ്റ്റേജും, അതുപോലെ തന്നെ ഓൺലൈനിലൂടെ ഇത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തകന്മാർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവർക്കൊക്കെയും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്കൊക്കെയും ഞാൻ സ്വാഗതം അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട പോസോട്ട് തങ്ങളെ അനുസ്മരിക്കുന്ന ഈ വേദി, ഇതിനെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് ഈ നാട്ടിലെ ജമാഅത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പി അഹമ്മദാക്ക അവറുകളാണ്. ബഹുമാനപ്പെട്ട അഹമ്മദാവക്ക അവറുകളെ ഈ വേദിയിന് വേണ്ടി ആദരമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സ്ഥലം ഖത്തീബ് ഉസ്താദ് ഡി എം അബ്ദുറഹ്മാൻ സപ്പാഫി അവറുകളാണ്. ബഹുമാനപ്പെട്ട ഉസ്താദും വേദിയിലുണ്ട്. ഉസ്താദ് അവറുകളെ ഈ വേദിയിന് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകുന്നതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് ദുആ ചെയ്യുകയും അതുപോലെ തന്നെ വേണ്ടുന്ന നസീഹത്തുകൾ പറഞ്ഞു തരുന്നതിന് വേണ്ടി, പോസോട്ട് തങ്ങളെ കുറിച്ച് വേണ്ടതുപോലെ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി കേരള വണ്ടൂർ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇവിടെ വന്നെത്തിയ ബഹുമാനപ്പെട്ട മഞ്ഞരോട്ടിലെ അതുപോലെ തന്നെ ബലാലു ഖത്തീബ് ഉസ്താദുമായ ബഹുമാനപ്പെട്ട ഹബീബുർ റഹ്മാൻ മദനി തങ്ങൾ ഉസ്താദ് നമ്മുടെ വേദിയിലുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ വലിയ മഹാനാണ്, സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. സയ്യിദന്മാരുടെ ബഹുമാനവും ആദരവും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാ അതൊക്കെയും ഉദ്ഘാടന പ്രഭാഷണത്തിലൂടെ നിങ്ങൾക്കൊക്കെ കേൾക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകൾ അനുസ്മരണ ഭാഷണം നടത്തും, അതുപോലെ തന്നെ ദുആ ചെയ്തു തരും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല തങ്ങൾ ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് നല്ല നല്ല വേദികളിൽ നേതൃത്വം നൽകുന്നതിന് വേണ്ടി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന് വേദിയിന് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ സഹാധ്യാപകന്മാരായ ബഹുമാനപ്പെട്ട എസ് എസ് എഫിന്റെ പ്രസിഡന്റ് സൈനി ഉസ്താദ് അവർകളുണ്ട്, അതുപോലെ തന്നെ അഷ്റഫ് ഉസ്താദ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്ത് സെക്രട്ടറി അബ്ബാസ് അവർകളുണ്ട്, അതുപോലെ തന്നെ മാജി പ്രസിഡന്റായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി അവർകളുമുണ്ട്. ഇവരെല്ലാവരെയും ഈ വേദിയിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ ഇരിക്കുന്ന ഗണ്യ വ്യക്തികളിൽപ്പെട്ട പദ്മുഞ്ച കാസിമാക്ക അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ എസ് ബി എസ്, എസ് എസ് എഫ്, എസ് വൈ എച്ച്, എസ് വൈ എസ് മാരേജ്, അതുപോലെ തന്നെ മൽജ ഉദ്വാത്തിൽ ഇസ്ലാമിയ ഇതിന്റെ അംഗ ശാഖാ സംസ്ഥയായ എല്ലാ ഓരോ കമ്മിറ്റി ഭാരവാഹികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത പ്രദേശത്തെ അടുത്ത മഹലിന്റെ പദ്മഞ്ജയുടെ പ്രസിഡന്റായ അബ്ബാസ് കവറുകൾ വേദിയിലുണ്ട്, അവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഈ നാട്ടിലെ കാരണവന്മാർ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ, യുവാക്കൾ, അതുപോലെ തന്നെ എസ് ബി എസിന്റെ പ്രവർത്തകന്മാർ, കുട്ടികൾ, പിഞ്ചോമന കുട്ടികൾ, അതുപോലെ തന്നെ ഉമ്മപെങ്ങന്മാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം അറിയിച്ചുകൊണ്ട് എന്റെ സ്വാഗത കർത്തവ്യം ഞാൻ നിർത്തുന്നു. ആഖിർ ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതു. ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മാഈൻ. അമ്മാ ബഅദ്. ആദരവും ബഹുമാനവും നിറഞ്ഞ സയ്യിദ് അവർഗൻ സ്റ്റേജിലുള്ള ഉസ്താദന്മാർ, ജമാഅത്തെ പ്രതിനിധികൾ, ഉമറ നേതാക്കൾ, സദസ്സിൽ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ, രക്ഷിതാക്കൾ, ഉമ്മപ്പെങ്ങന്മാർ, സുദീർഘമായ ഒരു വാഴലിനോ പ്രസംഗത്തിനോ വിഷയ അവതരണത്തിനോ ഉള്ള സമയമല്ല.